മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സക്കറിയായുടെ പുസ്തകം 8:17 വാക്യം നമുക്ക് ധ്യാനിക്കാം. ദ ബുക്ക് ഓഫ് സക്കറിയ chapter 8:17. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: പരസ്പരം തിന്മ നിരൂപിക്കരുത്, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നരുത്, ഇവ ഞാൻ വെറുക്കുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ പരസ്പരം തിന്മ നിരൂപിക്കുകയും അതുപോലെ തന്നെ കള്ളസത്യമൊക്കെ ചെയ്യുന്നത് തെറ്റാണ്. മറ്റുള്ളവർക്ക് അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് അവ വലുതാക്കുക എന്ന് പറയുന്നത് വളരെ ഗൗരവമായ തെറ്റ് തന്നെയാണ്. അപ്പം അത് ചെയ്യരുത് എന്ന് കർത്താവ് നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. വിശുദ്ധ ചാവറ കുര്യാക്കോ സേലിയാസച്ചൻ പറയുന്നുണ്ട്, ദൂഷണങ്ങളും വഴക്കും കാർമേഘം പോലെ നല്ല കുടുംബത്തിൻ്റെ വെളിച്ചത്തെ ഇരുട്ടാക്കും എന്ന്. പല കുടുംബങ്ങളെയും ബാധിക്കുന്നൊരു പ്രശ്നമല്ലേ ഇത്? ദൂഷണങ്ങൾ, വഴക്ക് പിടിക്കുക, ഇത് വാസ്തവത്തിൽ ആ കുടുംബത്തിലെ വെളിച്ചം ഇരുട്ടാക്കി കളയുന്നതാണ്. ചിലപ്പോൾ മറ്റുള്ളവരെ കുറിച്ചായിരിക്കും ദൂഷണം പറയുന്നത്, അല്ലെങ്കിൽ തമ്മിൽ തമ്മിയായിരിക്കാം. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിക്കുക, ഇതൊക്കെ കുടുംബത്തിൽ ഉണ്ടാകേണ്ട ആ വെളിച്ചത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്. അപ്പം അത് നീക്കിക്കളയുക എന്നുള്ളത് പിശാചിൻ്റെ ഒരു അജണ്ടയാണ് എന്ന് ഞാൻ പറയും. എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് വഴക്ക് പിടിപ്പിക്കുക, അങ്ങനെ കുടുംബത്തെ നശിപ്പിക്കുക. അതിനിട വരാതിരിക്കുവാൻ നമ്മൾ വളരെ ബോധപൂർവം പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ദൂഷണങ്ങൾ, വഴക്കുകൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവ എന്ത് വില കൊടുത്തും സമാപിപ്പിക്കുവാൻ നമുക്കൊരു തീരുമാനമെടുക്കണം. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നല്ലവനും സ്നേഹിതയുമായ പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ദൂഷണങ്ങൾ, അവർ വഴക്കുകൾ ഉണ്ടെങ്കിൽ അവയെ നീക്കിക്കളയുവാൻ, ക്ഷമയോടുകൂടി ജീവിതത്തെ കാണുവാൻ, എല്ലാം പുറത്തുകൊണ്ട് സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.